ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണ് എന്ന് തന്നെ വിശ്വസിക്കുന്നു. ഞാൻ ഇവിടെ പറയാൻ പോകുന്നത് കുടവയർ. അതിപ്പോൾ എത്ര വലിയ വയറായാലും അതേപോലെ തന്നെ സ്ത്രീകൾക്കുള്ള പ്രസവശേഷമുള്ള വയർ. ഓക്കെ, അപ്പോൾ കുടവയർ പൂർണ്ണമായും വറ്റുവാൻ ഒരു ചെറിയൊരു മരുന്ന് അത് നമ്മൾ വയറിൽ ഒന്ന് തേച്ച് കൊടുത്താൽ മതി. ഇത് നമ്മൾ കുടിക്കുന്ന മരുന്നല്ല, വയറിൽ തേച്ച് കൊടുക്കുന്ന മരുന്നാണ്. ഓക്കെ, അപ്പോൾ കുടവയർ ഒരാഴ്ചക്കുള്ളിൽ തന്നെ പൂർണ്ണമായിട്ടും അതിന് എത്ര വലിയ വയറായാലും പൂർണ്ണമായിട്ടും ആലിലെ പോലെ ഒട്ടി വരുവാൻ ഒരു അടിപൊളി സിമ്പിൾ സൂപ്പർ നാച്ചുറൽ ഒറ്റമൂലി. ഓക്കെ, ആദ്യമായി തന്നെ എന്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ എന്റെ കൂട്ടുകാർക്ക്, എന്റെയും എന്റെ കുടുംബത്തിന്റെയും 1000 താങ്ക്സ്. അതേപോലെ തന്നെ എന്റെ വീഡിയോക്ക് നല്ല നല്ല കമന്റ്സ് ഒക്കെ ഇട്ടെന്ന് സപ്പോർട്ട് ചെയ്യുന്ന ഫ്രണ്ട്സിനും താങ്ക്സ്. ഇനി നമുക്ക് അതിനെ ടോപ്പിക് ഇടും. ഓക്കെ, അപ്പോൾ കുടവയർ, അതിപ്പോൾ പ്രസവ ശേഷമുള്ള സ്ത്രീകൾക്കുണ്ടാകുന്ന വയറായാലും അത് പൂർണ്ണമായും വറ്റുവാൻ, ഞാൻ പറഞ്ഞല്ലോ ഏത് ടൈപ്പായ വയറായാലും പൂർണ്ണമായും വറ്റുവാൻ ഒരു അടിപൊളി മരുന്നാണ് ഞാൻ ഈ ഒരു വീഡിയോ വഴി നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. ഹായ് ഫ്രണ്ട്സ്, ജസ്റ്റ് ടു റിച്ച് നാച്ചുറൽ ടിപ്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായി തന്നെ ഒരു കാര്യം പറയാം, എന്റെ മോന്റെ ബർത്ത്ഡേ ആയിരുന്നു ഇന്നലെ. ഓക്കെ, അപ്പോഴത്തേക്കും ബേക്കൽ സംഭവം ഒട്ടിച്ചിട്ടുണ്ടെന്ന്, നിങ്ങൾക്ക് മാറ്റിയില്ല, അവൻ സമ്മതിക്കില്ല. ഓക്കെ, അപ്പോൾ അത് ബേക്കൽ ഉണ്ടാവും, വേറെ വിചാരിക്കട്ടോ. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ ആദ്യമായി കാണുന്ന ആളാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്നും ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകൾ ഉടനടി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ കുടവയർ പൂർണ്ണമായിട്ടും വറ്റി നല്ല ഒതുങ്ങി നല്ല ഷേപ്പുള്ള ശരീരമായി വരുവാൻ, നല്ല ആലിലെ പോലെ ഒട്ടി വരുവാൻ ഒരു അടിപൊളി മരുന്നുണ്ട്. അത് നമ്മൾ കുടിക്കുന്ന മരുന്നല്ല, ഈ മരുന്ന് ആർക്ക് ഉപയോഗിക്കാം, ആർക്ക് വേണോ ഞാൻ ഈ പറഞ്ഞുതരാൻ പോകുന്ന ഈ ഒരു മരുന്ന് ഉപയോഗിക്കാം. ഓക്കെ, ഇത് നമ്മൾ വയറിൽ, ഓക്കെ, വയറിന്റെ പുറമെ നമ്മൾ തേച്ച് കൊടുക്കുന്ന ഒരു മരുന്നാണ്. അപ്പോൾ ആ മരുന്ന് എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഞാൻ ഈ വയറിന്റെ വീഡിയോ ഇടുന്നതുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾ ചോദിക്കും, നിങ്ങൾക്ക് നല്ല വണ്ണം ഉണ്ടല്ലോ, നല്ല വയറായിക്കൊള്ളും. ഓക്കെ, അപ്പോൾ എന്തായാലും ആ ഒരു വയറിന്റെ വീഡിയോ ഇടുന്നതുകൊണ്ട് ഞാൻ എന്റെ വയറ് കാണിച്ചുതരാം. ആണല്ലോ, ഇതാണെന്ന വയറ്. ഓക്കെ, വലിയ വയറൊന്നും എനിക്കില്ല, ആണല്ലോ, വലിയ വയറൊന്നും ഇല്ല. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഈ ഒരു വീഡിയോ വഴി പറഞ്ഞു തരുവാൻ പോകുന്ന മരുന്ന് നിങ്ങൾ നിങ്ങളുടെ വയറിന്റെ മുകളിൽ തേച്ച് കൊടുക്കാനുള്ള മരുന്നാണ്, തേച്ച് കൊടുക്കാനുള്ള മരുന്നാണ്. അപ്പോൾ ആ ഒരു മരുന്ന് നിങ്ങൾ 7 ദിവസം തേക്കുമ്പോൾ തന്നെ നല്ലൊരു വ്യത്യാസം നിങ്ങൾക്ക് ഉണ്ടാകും, ഉണ്ടായിരിക്കും, അതിന് യാതൊരു സംശയമില്ല. ചില ആൾക്കാർ വിചാരിക്കും ഈ വയറിന്റെ പുറമെ നമ്മൾ മരുന്ന് തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ വയറ് വറ്റുമോ എന്ന്. നിങ്ങൾ വിചാരിക്കുക, എനിക്കറിയാം നിങ്ങൾ ഭയങ്കര വിചാരിക്കുന്ന ആൾക്കാരാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ ഒരു മരുന്ന് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളൊരു 7 ദിവസം പുരട്ടി നോക്കുക, എങ്ങനെയുണ്ട് വ്യത്യാസമെന്ന് നിങ്ങൾക്ക് തന്നെ കണ്ടറിയാം. അത്രയ്ക്കും സൂപ്പർ മരുന്നാണ്. ഓക്കെ, അപ്പോൾ ഇതിന് മുൻപ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് കാര്യങ്ങളുണ്ട്. സ്വാഭാവികമായും നിങ്ങൾ പറയും, ബ്രോ ഈ മരുന്ന് കഴിക്കുമ്പോൾ ആഹാരം ഒത്തിരി കഴിച്ചാൽ പ്രശ്നമുണ്ടോ? നിങ്ങൾ ഒത്തിരി ആഹാരം കഴിക്കുന്ന ആൾക്കാരാണ്, അതുകൊണ്ടാണ് ഈ കൂട്ട വേറെ ചാടിയിരിക്കുന്നത്. അതെനിക്കറിയാം, നിങ്ങൾക്കും അറിയാം. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ നിങ്ങൾ ചോദിക്കും, ബ്രോ ഈ ഒരു മരുന്ന് നമ്മൾ ഉപയോഗിക്കുമ്പോൾ യോഗ എക്സസൈസ് അറിയില്ല വ്യായാമൊക്കെ ചെയ്യണമെന്ന് നിങ്ങൾ ചോദിക്കും. നിങ്ങൾ ഒന്നും ചെയ്യണ്ട, നിങ്ങൾ വ്യായാമവും ചെയ്യണ്ട, യോഗയും ചെയ്യണ്ട, മനസ്സിലായല്ലേ? അപ്പോൾ നിങ്ങൾക്ക് ഉപയോഗിക്കാമല്ലോ. ഈ കുടവയർ ഒത്തിരി ഉള്ള ആൾക്കാർ ഭയങ്കര മടിയും അൽസറയും അറിയില്ല, മടിയന്മാരും മടിച്ചു കിടക്കാണ്. ഓക്കെ, ഒന്നും വേണ്ട, നിങ്ങൾ ഡെയിലി ഒരു 40 മിനിറ്റ് വ്യായാമം ചെയ്താലേ ഈ കുടവയർ ഒരു 6 മാസം ഞാത്തു വെച്ചിനെ പറ്റിപ്പോകും. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ ആഹാരം വലിച്ചു വാരി കഴിക്കാതിരുന്നാലും നിങ്ങൾക്ക് ഈ കുടവയർ പറ്റിപ്പോകും. ഈ വയറുള്ളത് കൊണ്ട് ഫുഡ് ഒത്തിരി കഴിക്കാൻ തോന്നും, വിശപ്പ്, മനസ്സിലായല്ലേ? നിങ്ങൾ ഇത്ര ഫുഡ് കഴിച്ച നിങ്ങൾക്കൊന്നും കഴിച്ചു കയറാൻ തോന്നത്തില്ല, വീണ്ടും വിശക്ക്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും? വലിച്ചു വാരി, നിങ്ങൾ വലിച്ചു വാരി നിന്ന് ശീലിച്ചുകൊണ്ട് അത് അങ്ങനെ കഴിക്കാതെ നിങ്ങൾക്ക് വയറ് നിറയുള്ളൂ, ആ കഴിച്ചു എന്നൊരു സാറ്റിസ്ഫാക്ഷൻ നിങ്ങൾക്ക് കിട്ടുന്നുള്ളൂ, അതെനിക്കറിയാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണമെന്നൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഈ വയറ് വറ്റണമെങ്കിൽ നമ്മൾ ഏത് മരുന്ന് ഉപയോഗിച്ചാലും, അതിൽ എത്ര വലിയ മരുന്ന് ഉപയോഗിച്ചാലും, എത്ര വലിയ കൂടിയ കൂടിയ ഇഞ്ചക്ഷൻ ഉപയോഗിച്ച് വയറ് കുറയ്ക്കാൻ നോക്കിയാലും നമ്മൾ ശ്രദ്ധിക്കേണ്ട 1-2 കാര്യങ്ങളുണ്ട്. ഓക്കെ, അപ്പോൾ ഏതൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് ഞാൻ കറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആദ്യമായി ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞത് സമയത്തിനുള്ള ഫുഡ് കഴിപ്പ്, മനസ്സിലായല്ലോ?
ടൈമിങ്ങിന് ഫുഡ് കഴിക്കുക. അപ്പോൾ നിങ്ങളെ ചോദിക്കും, ഈ ഇടയ്ക്ക് ഒരു വ്യക്തി ചോദിച്ചു, ബ്രോ എങ്ങനെയാണ് ഫുഡ് ടൈം പറഞ്ഞുതരാമെന്ന്. ഓക്കെ, അപ്പോൾ ഞാൻ ഫുഡ് ടൈം ഞാൻ കറക്റ്റ് പറഞ്ഞുതരാം, നിങ്ങൾ അതൊന്ന് കുറച്ചിരിക്കുക. ഓക്കെ, അപ്പോൾ രാവിലെ 8 മണിക്കകത്ത് നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിരിക്കണം. രാവിലെ 8 മണിക്കകത്ത് നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിരിക്കണം. ഓക്കെ, അപ്പോൾ ചില ആൾക്കാരുണ്ട്, ജോലിക്ക് പോകുന്ന ആൾക്കാരായിരിക്കും, ഇവർ രാവിലെ കഴിക്കത്തില്ല, ഇവർ കഴിക്കുന്നത് 10 മണിക്ക് 12 മണിക്ക് ആയിരിക്കും. അപ്പോൾ ആ ഒരു രീതി നിങ്ങൾ മാറ്റുക, ഒരു ഇത്രയ്ക്കായാലും ഒരു പിടിയായാലും നിങ്ങൾ രാവിലെ അത് കഴിച്ചിട്ട് തന്നെ പോവുക. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ രണ്ടാമത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, ശരിക്ക് വെള്ളം കുടിക്കുക, ഒരുപാട് വെള്ളം കുടിക്കുക. മനസ്സിലായോ? ഒരു 25 ഗ്ലാസ് വെള്ളമെങ്കിലും കുറഞ്ഞ പക്ഷം നിങ്ങൾ ഒരു ദിവസം കുടിച്ചിരിക്കണം. അപ്പോൾ ഇത്രയും മനസ്സിലായല്ലോ. ഓക്കെ, ഇനി അടുത്ത് നിങ്ങൾ ഉച്ചയ്ക്ക് കഴിക്കുന്ന ഫുഡ് 1.5 മണിക്കകത്ത് തന്നെ ഉച്ചയ്ക്കുള്ള ഫുഡ് കഴിച്ചിരിക്കണം. ഓക്കെ, രാവിലത്തെ ഫുഡ് അറിയാം, 8 മണിക്കകത്ത് കഴിക്കുക, ഉച്ചയ്ക്കുള്ള ഫുഡ് 1.5 മണിക്കകത്ത് നിങ്ങൾ കഴിക്കുക. ഓക്കെ, അപ്പോൾ ഉച്ചയ്ക്കുള്ള ഫുഡ് കഴിക്കുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, ചോറായിരിക്കും നിങ്ങൾ കഴിക്കുന്നത്, അപ്പോൾ ചോറിന്റെ അളവ് കുറയ്ക്കുക. നിങ്ങൾ നോർമലി ഇപ്പോൾ ഒരു പാത്രം ചോറ് കഴിക്കുമെങ്കിൽ നിങ്ങൾ അതൊരു 3/4 പാത്രമാക്കി മാറ്റുക. ഒരു പാത്രം ചോറ് കഴിക്കുന്ന ആള് 3/4 പാത്രം ചോറ് കഴിക്കുക. ഓക്കെ, അതോടൊപ്പം തന്നെ കഴിയുമെങ്കിൽ ഒരു ഗോതമ്പ് ദോശ അല്ലെങ്കിൽ ഒരു ഗോതമ്പ് ചപ്പാത്തിയോട് കഴിയുക. കാരണം നിങ്ങൾ ഈ 3/4 പാത്രം കഴിക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ക്ഷീണം തോന്നും. നിങ്ങൾ ഒരു പാത്രം നിറഞ്ഞ് കഴിച്ചുകൊണ്ടു ആൾക്കാരല്ലേ, അപ്പൊ സ്വാഭാവികമായിട്ട് നിങ്ങൾ വേറെ നിറയത്തില്ല. അതുകൊണ്ട് നിങ്ങൾ ഒരു ദോശയോ ഒരു ചപ്പാത്തിയോ കൂടെ കഴിക്കുക. ഓക്കെ, അതേപോലെ തന്നെ കറി, കറി നിങ്ങൾ മസാല ഓവറായിട്ട് കഴിക്കണ്ട. ഓക്കെ, ഇറച്ചിക്കറിയൊക്കെ ആണെങ്കിലും ഒരു ഇത്ര കഴിക്കുക, അതുപോലെ തന്നെ മീനൊക്കെയാണെങ്കിലും ഒരു പീസ് 2 പീസ് കഴിക്കുക. ഓക്കെ, പച്ചക്കറി നിങ്ങൾക്ക് ധാരാളം കഴിക്കാം, പക്ഷേ പച്ചക്കറിക്കകത്ത് നിങ്ങൾ തേങ്ങ വളരെ കുറച്ച് നിങ്ങൾ ഉപയോഗിക്കുക. അതേപോലെ തന്നെ നിങ്ങൾ സാമ്പാർ കഴിക്കുന്നുണ്ടെങ്കിൽ പരിപ്പിന്റെ അളവ് അല്പം കുറയ്ക്കുക, പരിപ്പ് കുറച്ച് നിങ്ങൾ സാമ്പാർ വയ്ക്കുക. അപ്പോൾ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്, പരിപ്പ് നിങ്ങൾ ആദ്യമേ വേവിക്കുക. സാമ്പാർ വയ്ക്കുന്ന സമയത്ത് പരിപ്പ് നിങ്ങൾ ആദ്യമേ വേവിച്ച് അതിനെ നല്ലവണ്ണം കടയുക, ഉടയ്ക്കുക. മനസ്സിലായല്ല? പച്ചമരാത്തി പറഞ്ഞ നിങ്ങൾ ഉടയ്ക്കുക, പരിപ്പിനെ ഉടയ്ക്കുക. നിങ്ങൾക്ക് നല്ലപോലെ ഉടയ്ക്കുക അറിയുന്നൊക്കെ എനിക്കറിയാം. ഓക്കെ, അപ്പോൾ പരിപ്പ് ഉടയ്ക്കുക. ഓക്കെ, അതിനുശേഷം വേണം നിങ്ങൾ പച്ചക്കറി അതിൽ അരിഞ്ഞിട്ട് സാമ്പാർ ആക്കിയെടുക്കുക. മനസ്സിലായല്ലോ? അപ്പോൾ ഞാൻ ഇങ്ങനെ പറഞ്ഞ ഈ രീതിക്ക് തന്നെ ഉണ്ടാക്കിയ സാമ്പാറായപ്പോൾ നിങ്ങളത് അധികം കൂട്ടരുത്. ഓക്കെ, അതേപോലെ തന്നെ ഉരുളക്കിഴങ്ങിന്റെ അംശം കുറയ്ക്കുക. ഉരുളക്കിഴങ്ങ്, മരച്ചീനി ഇതൊക്കെ അങ്ങ് ഒഴിവാക്കുക. ഇത്രയും കാര്യം മനസ്സിലായല്ലോ. ഓക്കെ, അപ്പോൾ ഉച്ചയ്ക്കുള്ള ആഹാരം 1.5 മണിക്കകത്ത് വെച്ച് കഴിക്കുക. അടുത്തിനി നിങ്ങൾ രാത്രിക്ക്, ഓക്കെ, ഈ കുടവയറ് ഉള്ള ആൾക്കാർ രാത്രിക്ക് കഴിക്കുന്ന ഫുഡ് 7.5 മണിക്കകത്ത് കഴിക്കുക. 7.5 മണിക്കകത്ത് കഴിക്കുക. അപ്പൊ നിങ്ങൾ ചെറിയ വിഷമം ഉണ്ടാവും, അപ്പൊ ഇനി അങ്ങോട്ട് വിശക്കുമല്ലേ കുറെ കഴിയുമ്പോൾ, അത് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ രാത്രിക്കുള്ള ഫുഡ് നിങ്ങൾ 7.5 മണിക്കകത്ത് വെച്ച് കഴിക്കുക. അപ്പോൾ സ്വാഭാവികമായും കുറെ കഴിയുമ്പോൾ നിങ്ങൾ വിശക്കും. എനിക്കറിയാം നിങ്ങൾക്ക് വിശക്കും, നിങ്ങൾക്ക് ഭയങ്കര വിശപ്പുള്ള ആൾക്കാരാണ് നിങ്ങൾ. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഒരു കുക്കുംബർ, അറിയാല്ല കുക്കുംബർ നിങ്ങൾക്കറിയാം. ഓക്കെ, അത് മേടിച്ചു വെച്ചിരിക്കുക, അത് കഴിക്കുക, അത് കഴിക്കുക. അല്ലെങ്കിൽ ക്യാരറ്റ് പൊടിച്ച് വെച്ചിരിക്കുക, അത് കഴിക്കുക. കുക്കുംബർ അല്ലെങ്കിൽ ക്യാരറ്റ് കറുപ്പുള്ള കട്ടൻ, അത് തന്നെ അങ്ങോട്ടുള്ള സമയത്ത് നിങ്ങൾക്ക് വിശന്നാൽ നിങ്ങൾക്കുള്ള ഫുഡ് അതായത് ചോറ് നമുക്ക് വരച്ച് കഴിക്കില്ല. ഓക്കെ, അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, രാത്രിക്ക് ചോറ് ഒഴിവാക്കുക. ഉച്ചയ്ക്ക് 1 നേരം മാത്രം നിങ്ങൾ ചോറ് കഴിച്ചാൽ മതി. രാത്രിക്ക് ചോറ് ഒഴിവാക്കുക, അതിനു പകരം ഗോതമ്പ് ചപ്പാത്തി കഴിക്കുക. അഥവാ നിങ്ങൾ പല്ലിന് ഓട്ടയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചപ്പാത്തി കഴിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. പല്ലില്ലാത്ത ആൾക്കാർക്ക് ചപ്പാത്തി കഴിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. കാരണം ചില ആൾക്കാർക്ക് പല്ല് കേടായിരിക്കും, ഉള്ളിലൊന്നും പല്ല് കാണത്തില്ല, പുറമേ രണ്ടൊന്നും പല്ലുണ്ടാവും, പക്ഷെ ഉള്ളു മൊത്തം പൊള്ളയായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് ഞാൻ ഒരു ഐഡിയ പറഞ്ഞുതരാം, ഗോതമ്പ് ദോശ കഴിക്കുക. ഗോതമ്പ് ദോശ കഴിക്കുക, മനസ്സിലായല്ലോ? അപ്പോൾ രാത്രിക്കുള്ള ആഹാരം 7.5 മണിക്കകത്ത് കഴിക്കുക. അതിനകത്ത് നിന്ന് വിശന്നു കഴിഞ്ഞാൽ, അതിനുശേഷം വിശന്നു കഴിഞ്ഞാൽ കുക്കുംബറോ ക്യാരറ്റോ കഴിക്കുക. അതോ ഈ കുക്കുംബറും ക്യാരറ്റും കഴിക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പല്ല് ഓട്ടയോ ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഓട്സ്, ചൂടുവെള്ളത്തില് ഓട്സ് കാച്ചി കുടിക്കുക. ചൂടുവെള്ളത്തില് ഓട്സ് കാച്ചി കുടിക്കുക, മധുരം ഒഴിവാക്കുക. ടോട്ടലി നിങ്ങൾ മധുരം ഒഴിവാക്കുക. 1-2 മാസത്തെ നിങ്ങൾ മധുരം ഒഴിവാക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നോർമലി നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യം നിങ്ങൾ ചെയ്തുകൊണ്ട് നിങ്ങൾ ഈ ഒരു മരുന്ന് കൂടി നിങ്ങൾ നിങ്ങളുടെ വയറിലൊന്ന് പുരട്ടി കൊടുക്കുകയാണെങ്കിൽ
നിങ്ങളുടെ കുറവേർ വെറും 7 ദിവസം കൊണ്ട് ഉറപ്പായിട്ടും കുറയും. അതിന് യാതൊരു സംശയം വേണ്ടെന്ന്. നിങ്ങൾ ചെയ്ത് നോക്ക്, കുറയോ നമുക്ക് നോക്കാം, ഉറപ്പായിട്ടും കുറയും. ഞാൻ കൺഫേം പറയല്ലേ നിങ്ങൾ ചെയ്യും. അപ്പോഴിനി ആ ഒരു ഒറ്റമൂലി എന്താണെന്ന് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ഇതിനായി നിങ്ങൾ ആദ്യമായി എടുക്കേണ്ട മരുന്ന് എന്ന് പറഞ്ഞത് വെളിച്ചെണ്ണ. എന്തിനെണ്ണ? വെളിച്ചെണ്ണ, വെളിച്ച എണ്ണ, വെളിച്ചെണ്ണ, കോക്കനട്ട് ഓയിൽ. ഓക്കെ, അപ്പോൾ നിങ്ങൾ കോക്കനട്ട് ഓയിൽ 2 സ്പൂൺ എടുക്കുക, 2 സ്പൂൺ കോക്കനട്ട് ഓയിൽ എടുക്കുക. എന്നിട്ട് ആ കോക്കനട്ട് ഓയിലിനെ നിങ്ങളുടെ വയൽ തേച്ച് കൊടുക്കുക. ഇവിടെ നിന്ന് അങ്ങോട്ട് ഇങ്ങോട്ട് തേച്ച് കൊടുക്കുക, ഉണ്ടല്ലോ. ഈ നമ്മളെ ഈ ചെസ്റ്റ് കഴിഞ്ഞ് താഴോട്ട് അങ്ങോട്ട് തേച്ച് കൊടുക്കുക, തേച്ച് കൊടുക്കുക, സൈഡിൽ തേച്ച് കൊടുക്കുക. ഓക്കെ, അങ്ങനെ നിങ്ങൾ ഒരു 10 മിനിറ്റ് ആ വെളിച്ചെണ്ണ കൊണ്ട് വയറൊന്ന് മസാജ് ചെയ്യിക്കുക, ഒന്ന് ലൂസായി കൊടുക്കുക. ഫിംഗർ കൊണ്ടൊന്ന് വയർ മസാജ് ചെയ്യിക്കുക, ഒരു 5 മിനിറ്റ് മസാജ് ചെയ്യിക്കുക. ഓക്കെ, അപ്പോൾ ഈ ഒരു 5 മിനിറ്റ് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ഒരു നാരങ്ങയുടെ ഒരു മുറി, ഒരു അരമുറി നാരങ്ങ എടുക്കുക. ഒരു നാരങ്ങയുടെ 2 ആട്ട് മുറിച്ചിട്ട് അതിന് ഒരു മുറി എടുക്കുക, മനസ്സിലായോ? അപ്പോൾ അരമുറി നാരങ്ങ എടുക്കുക, ഒരു നാരങ്ങയുടെ പകുതി ഓക്കെ എടുക്കുക. അതിനുശേഷം ആ നാരങ്ങനെ കൈ വെച്ചിരിക്കുക, അല്പവും ഞെക്കുക ഞെക്കുക. അതിനുശേഷം അപ്പൊ നീര് വരും. അതുകൊണ്ട് ഈ നമ്മൾ എവിടെയൊക്കെ എണ്ണ തേച്ചോ ആ ഭാഗത്തൊക്കെ നാരങ്ങ കൊണ്ടെന്ന് മസാജ് ചെയ്യിക്കുക. നാരങ്ങ കൊണ്ടെന്ന് പതിയെ പതിയെ നൈസ് ആയിട്ടൊന്ന് മസാജ് ചെയ്യുക. ആ നാരങ്ങ നീര് നല്ലതുപോലെ നമ്മുടെ വയറിന്റെ മുകളിൽ തേച്ച് പിടിപ്പിക്കുക. പിന്നെ ഈ ഒരു മരുന്ന് തേക്കുമ്പോൾ സ്ത്രീകൾക്കൊരു 2 ഗുണമുണ്ട്. കുടവയറും പൂർണ്ണമായിട്ടും പറ്റും. അവർക്ക് സ്ട്രെച്ച് മാർക്ക്, പ്രസവ ശേഷമുള്ള സ്ട്രെച്ച് മാർക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും പൂർണ്ണമായിട്ടും മാറും. അഥവാ ഇനി കറുപ്പ് നിറമൊക്കെ എവിടെ ഇങ്ങനെയൊക്കെ ബ്ലാക്ക് ആണെന്നുണ്ടെങ്കിൽ അത് വെളുക്കുകയും ചെയ്യും. ഇത്രയും ഗുണങ്ങളുണ്ട് ഈ മരുന്നിന്. എത്ര കറുത്ത വയറായാലും അത് വെളുക്കും, കറുപ്പ് നിറം വരെ മാറുന്നു. നിങ്ങൾക്ക് കുടവയറ് മാറുന്ന മാത്രമല്ല, ഞാൻ ഈ പറഞ്ഞ ഇത്രയും ഗുണങ്ങള് നിങ്ങൾക്ക് ഈ ഒരു ഒറ്റ മരുന്ന് കൊണ്ട് കിട്ടും. നിങ്ങൾ ചെയ്തു നോക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങളത് 7 ദിവസം ചെയ്യുമ്പോൾ നല്ല രീതിക്ക് നിങ്ങൾക്ക് വ്യത്യാസം കാണാൻ കഴിയും, നിങ്ങളുടെ വയറ് വറ്റും. ഓക്കെ, അപ്പോൾ നിങ്ങളത് തുടർച്ചയായിട്ട് വയറ് നല്ല പൂർണ്ണമായിട്ടും നല്ലതുപോലെ വറ്റുന്നവരെ നിങ്ങളത് എന്ന് ചെയ്യുക. അപ്പോൾ മനസ്സിലായാലോ, ഇത്രയും കാര്യങ്ങൾ മനസ്സിലായാലോ, മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോഴൊക്കെ ഇത്രേ ഉള്ളൂ. ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അഥവാ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ എഴുതുക. ഓക്കെ, നാം പുതിയ എപ്പിസോഡ് വെച്ച് വീണ്ടും കാണും വരെ എല്ലാവർക്കും ബൈ.